കരൾ അലിയിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഓരോ നിമിഷവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നാട്ടിലാകെ കൊള്ളയും കൊലയും പീഡനവും അഴിമതിയും തുടങ്ങി ദുഷ്കരമായ വാർത്തകൾ മാത്രമേ കേൾക്കാനുള്ളൂ പണ്ട് കേട്ട് കേൾവി പോലും ഇല്ലാത്ത പല കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ കൺമുന്നിൽ സംഭവിക്കുന്നത് ഈ കൊച്ചു കേരളത്തിന്റെ അവസ്ഥയും വളരെ ദയനീയം തന്നെ ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്തയുണ്ട് ഈ പറഞ്ഞതിൽ നിന്നൊന്നും ഒട്ടും പുതുമയില്ലാത്ത ഒരു വാർത്ത തന്നെയാണ് അത് കുമളിയിൽ നിന്നാണ് ആ വാർത്ത വരുന്നത് എന്നാൽ തമിഴ്നാട് സ്വദേശികളെക്കുറിച്ചുള്ള വാർത്തയാണ് അത് വാർത്ത എന്തെന്ന് നോക്കാം വിവാഹം കഴിഞ്ഞ് 22-ാമത്തെ ദിവസം തന്നെ ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ നൽകിയ യുവതി ആത്മഹത്യ ചെയ്തെന്നുള്ള വാർത്തയാണ് അത് യുവതി മരിച്ചത് മറ്റൊന്നും കൊണ്ടല്ല ഭർത്താവിനെ കൊല്ലാൻ നൽകിയ കൊട്ടേഷൻ സംഘത്തിന് ആ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചില്ല ശ്രമം ദയനീയമായി പരാജയപ്പെട്ടു ഇതറിഞ്ഞ യുവതി താൻ പോലീസിന്റെ പിടിയിലാകുമോ എന്ന് ഭയന്നാണ് ആത്മഹത്യ ചെയ്തത് തമിഴ്നാട് തേനി ജില്ലയിലെ കമ്പത്താണ് ഈ സംഭവം 21 വയസ്സ് മാത്രം പ്രായമുള്ള കമ്പം സ്വദേശിനി ഭുവനേശ്വരിയാണ് വീട്ടിനുള്ളിൽ ജീവൻ ഒടുക്കിയത് സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ് കേബിൾ ടിവി ജീവനക്കാരനായ ഗൗതമുമായി കഴിഞ്ഞ നവംബർ 10-നായിരുന്നു ഭുവനേശ്വരിയുടെ വിവാഹം പോലീസിൽ ജോലിയിൽ ചേരാൻ കാത്തിരിക്കുന്നതിനിടയിലാണ് ഭുവനേശ്വരിയുടെ വിവാഹം നടന്നത് വിവാഹത്തോടെ ജോലിക്ക് പോകാൻ കഴിയില്ലെന്ന് വ്യക്തമായതോടെയാണ് ഭുവനേശ്വരി ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ സംഘത്തെ ഏർപ്പാടാക്കിയത് കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് ഭർത്താവിനെ കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു അവർ ഇതിനുവേണ്ടി തേനി അനമന്തംപെട്ടി സ്വദേശിയായ നിരഞ്ജൻ ആന്റണിയെ ഇവർ സമീപിക്കുകയായിരുന്നു തൻ്റെ 3 പവന്റെ നെക്ലസ് പണയം വെച്ച് ലഭിച്ച 75,000 രൂപയാണ് ഇയാൾക്ക് ഭുവനേശ്വരി നൽകിയത് തുടർന്ന് രണ്ടുപേരും ചേർന്നാണ് ഭർത്താവിനെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കിയതും പദ്ധതി അനുസരിച്ച് ഈ മാസം 2-ാം തീയതി അതായത് ഡിസംബർ 2-ാം തീയതി ഭുവനേശ്വരി ഭർത്താവിനെയും കൂട്ടി കുമളി തേക്കടി എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ചു തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴി കാഴ്ചകൾ കാണുന്നതിനായി രണ്ടുപേരും സ്കൂട്ടർ റോഡിന് സമീപം നിർത്തി കുറച്ചു ദൂരം നടന്നു തിരികെ എത്തിയപ്പോൾ സ്കൂട്ടർ പഞ്ചറായതായി കണ്ടു തുടർന്ന് ഗൗതം വാഹനം തള്ളിക്കൊണ്ടായിരുന്നു മുന്നോട്ട് നടന്നത് ഈ സംഭവങ്ങളെല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയതായിരുന്നു സ്കൂട്ടർ തള്ളിക്കൊണ്ടുവന്ന ഗൗതമിനെ കൊട്ടേഷൻ സംഘം ഇടിച്ചെങ്കിലും ഗൗതമിനെ അവർക്ക് കൊലപ്പെടുത്താനായില്ല തുടർന്ന് സംഘം റോഡിലിട്ട് ഗൗതമിനെ മർദ്ദിക്കാൻ തുടങ്ങി മറ്റു വാഹനങ്ങൾ എത്തിയതോടെ വഴിയിൽ ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു പിന്നാലെ ഗൗതം കമ്പം പോലീസിൽ പരാതി നൽകുകയായിരുന്നു തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൊട്ടേഷൻ സംഘത്തിലെ ആന്റണിക്ക് പുറമെ പ്രദീപ് മനോജ് കുമാർ ആൽബർട്ട് ജയസന്ധ്യ എന്നിവരും പിടിയിലായി ഇവർ പിടിയിലായതോടെ കൊലപാതകം ആസൂത്രണം ചെയ്ത് തന്നിലേക്കും അന്വേഷണം എത്തുമെന്ന് ഭയന്നതോടെയാണ് ഭുവനേശ്വരി വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്തത് സംഭവവുമായി ബന്ധപ്പെട്ട് പണയം വെച്ച സ്വർണം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ കൊലപാതകം പോലെയുള്ള ഗൗരവമായ കുറ്റം ചെയ്യുന്നവരെ അല്ലെങ്കിൽ അതിന് പ്രേരണ നൽകുകയോ കൊലപാതകം ആസൂത്രണം ചെയ്യുകയോ ചെയ്യുന്നതൊക്കെ ഗുരുതരമായ കുറ്റമാണ് ഉറപ്പായും ശിക്ഷ അർഹിക്കുന്നതുമാണ് പക്ഷേ ഇവിടെ ഈ പെൺകുട്ടിയെ കൊണ്ട് ഇങ്ങനെയൊരു കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത് എന്തായിരിക്കും ചിറകറ്റുപോയ അവളുടെ സ്വപ്നങ്ങളായിരുന്നു പോലീസിൽ ജോലി നേടുക എന്ന അവളുടെ സ്വപ്നത്തെ തകർത്തായിരുന്നു അവളുടെ വിവാഹം നടന്നത് അവളുടെ തൊഴിലെന്ന സ്വപ്നം സഫലീകരിക്കാൻ അവൾ തൻ്റെ നവവരനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടു മാതാപിതാക്കളാണ് ഇത്തരം ദുരനുഭവങ്ങൾക്ക് ഒരു പരിധിവരെ കാരണക്കാർ മകളെ കെട്ടിച്ചയക്കാതെ ജോലിക്ക് വിടാൻ അവർ അനുവദിച്ചെങ്കിൽ ഭുവനേശ്വരിയുടെ കുടുംബത്തിന് അവളെ നഷ്ടമാകില്ലായിരുന്നു പെൺമക്കളെ കെട്ടിച്ചയക്കാൻ തീരുമാനിക്കും മുൻപ് ഓരോ രക്ഷകർത്താവും ചിന്താഗതികളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്